हरे कृष्ण माता जी। हरे कृष्णा हरे कृष्ण हरे कृष्ण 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 हरे राम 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 हरे हरे कृष्ण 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 हरे राम हरे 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 कृष्ण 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 हरे राम हरे ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। हरे कृष्ण। ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് 10ാം അധ്യായം ആണ് നോക്കുന്നത്, വിഭൂതി യോഗം. അതില് 22 ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടു ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തരികയാണ്. ഒരു സൂചന മാത്രമാണ് തരുന്നത്. എല്ലാം പ്രധാനപ്പെട്ട ചിലത് മാത്രമാണ് പറയുന്നത്. എല്ലാം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു അവസാനം ഉണ്ടാവില്ല എന്ന് അർജുനനോട് പറഞ്ഞിട്ട് ചിലത് മാത്രം ഇങ്ങനെ പറഞ്ഞു തരാണ്. ആദിത്യൻ ഞാനാണ്. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണു, അതുപോലെ സൂര്യൻ, അതുപോലെ മരീചി, നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ, ഇതൊക്കെയും ഞാനാണ്. പിന്നെ സാമവേദം, ദേവന്മാരിൽ വെച്ച് ഇന്ദ്രൻ, പിന്നെ മനസ്സ്, അതുപോലെ ഓരോ ജീവികളിലുള്ള അവബോധം, ഇതെല്ലാം ഞാനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഇനി 23ാമത്തെ ശ്ലോകം. രുദ്രാണാം ശങ്കരശ്ചാസ്മി വിത്തേശോ യക്ഷരക്ഷസാം വസൂനാം പാവകശ്ചാസ്മി മേരുശിഖരിണാമഹം. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ, യക്ഷരാക്ഷസരിൽ കുബേരനും, വസുക്കളിൽ അഗ്നിയും, പർവ്വതങ്ങളിൽ മേരുവുമാണ് ഞാൻ. മേരുപർവ്വതം സ്വർണവും രത്നങ്ങളും നിറഞ്ഞതാണ്. മേരുപർവ്വതം അത് ഭഗവാനാണ്. 11 രുദ്രന്മാരിൽ വെച്ചിട്ട് ശിവനാണ് ഭഗവാൻ. യക്ഷരാക്ഷസന്മാരില് കുബേരനാണ്, വസുക്കളിൽ അഗ്നിയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞു. ഇനിയും അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് പറയാണ്. രുദ്രന്മാരിൽ ശങ്കരൻ, ശിവൻ പ്രധാനിയാണ്. തമോ ഗുണാണ് ശിവന്. യക്ഷരാക്ഷസാധിപനായ കുബേരൻ, പ്രകൃതി വിഭവങ്ങളിൽ സമൃദ്ധമായ പർവ്വതമാണ് മേരു. കുബേരൻ എന്നങ്ങനെ ഒരു കുറ്റപ്പേര് പോലെ വിളിച്ചിരിക്കുക. വൈശ്രവണൻ എന്നാണ് അദ്ദേഹത്തിന്റെ ശരിയായിട്ടുള്ള പേര്. എപ്പോഴും ഒരു ധനികരെയൊക്കെ കണ്ടാല് ഒരു കുറ്റപ്പേര് പറഞ്ഞ് വിളിക്കുന്നത് ഒരു രസ ആൾക്കാർക്ക്, അല്ലെ? അങ്ങനെ ആ യക്ഷൻ ആയിട്ടുള്ള ആ വൈശ്രവണനെ കുബേരൻ എന്ന് വിളിക്കാൻ തുടങ്ങി. 24ാമത്തെ ശ്ലോകം. പുരോധസം ച മുഖ്യം മാം വിദ്ധി പാർത്ഥ ബൃഹസ്പതിം സേനാനീനാമഹം സ്കന്ദ സരസാമസ്മി സാഗര. പറയാണ് ഈ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും സേനാധിപരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാനാണ്. അപ്പോ പുരോഹിതന്മാരില് അല്ലെങ്കിൽ ഗുരുക്കന്മാരിൽ വെച്ചിട്ട് ബൃഹസ്പതി ആണ് ഞാനാണ് എന്ന് ഭഗവാൻ പറയാണ്. സേനാധിപന്മാരിൽ വെച്ചിട്ട് കാർത്തികേയൻ ഭഗവാനാണ്. ജലാശയങ്ങളിൽ വെച്ചിട്ടോ സമുദ്രം ഭഗവാനാണ് എന്ന് പറയാണ്.
താരകാസുരനെ വധിക്കാൻ വേണ്ടിയിട്ട് പരമശിവനെ പ്രസാദിപ്പിച്ചപ്പോൾ പാർവതി ദേവിയിൽ ഉണ്ടായ പുത്രനാണ് അല്ലേ സുബ്രഹ്മണ്യൻ. അതും ഭഗവാനാണ് എന്നാണ് പറയണത്. ഇപ്പോ കുരുക്ഷേത്രത്തില് കൃഷ്ണൻ പോകുന്നുണ്ട് അല്ലെ. വൃന്ദാവനത്തില് ഗോപാലനായിരുന്നു കൃഷ്ണൻ. ഇവിടെയോ രാജകുമാരനായിട്ടാ. കൂടെ രഥം, സേനകള് അതൊക്കെയുണ്ട്. പിന്നെ രാധാറാണിയുടെ ഭാവത്തിലോ ചൈതന്യ മഹാപ്രഭു ഉണ്ട്. ഇപ്പൊ രഥയാത്രയുടെ സങ്കല്പം എന്ന് പറയണത് അല്ലെ, ഈ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലൊക്കെ രഥയാത്ര പ്രധാനം. ഇപ്പൊ ഈ രഥം ഗുണിച്ച ക്ഷേത്രത്തിലേക്കാണ് വലിച്ചു കൊണ്ടുപോകുന്നത്. ജഗന്നാഥ് കൃഷ്ണൻ തന്നെയാണ്. അപ്പോ മഹാപ്രഭുവോ രാധാറാണിയുടെ ഭാവം അല്ലെ, രാധാറാണിയാണ്. ഗുണിച്ച ടെമ്പിളോ അത് വൃന്ദാവനാണ്. അപ്പൊ വൃന്ദാവനത്തിലേക്ക് കൃഷ്ണനെ ഗോപികൾ വലിച്ചു കൊണ്ടുവരുന്നു എന്നാണ് ആ ജഗന്നാഥ രഥയാത്രയുടെ സങ്കല്പം എന്നാ പറയണേ. അപ്പൊ ഓരോന്നിനും ഓരോ സങ്കല്പങ്ങളാണ് ഉള്ളത്. സ്വർഗലോകാധിപനായിട്ടുള്ള ദേവരാജാവായ ഇന്ദ്രൻ അതും ഭഗവാൻ തന്നെയാണ് എന്ന് പറയാ. ദേവഗുരു ബൃഹസ്പതി ഭഗവാനാണ്. കാർത്തികേയൻ അതായത് സുബ്രഹ്മണ്യൻ ഭഗവാനാണ്. ജലാശയങ്ങളിൽ വെച്ചിട്ട് സമുദ്രമാണ് ഭഗവാൻ എന്ന്. ഇന്ദ്രന്റെ പുരോഹിതനാണ് ബൃഹസ്പതി. 25 മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയ. മഹർഷികളിൽ ഭൃഗുവും സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളില് അഭൗതികമായ ഓങ്കാരവും യജ്ഞങ്ങളിൽ തിരുനാമജപവും സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. ആരൊക്കെയാണ് ഭഗവാനായിട്ടുള്ളത്? ഭൃഗു മഹർഷി, മഹർഷിമാരിൽ വെച്ചിട്ട് ശ്രേഷ്ഠനാ ഭൃഗു മഹർഷി. ഇപ്പൊ എങ്ങനെയാ ശ്രേഷ്ഠനായത്? ഇപ്പൊ സപ്തർഷികളില് ഒരാള് ബ്രഹ്മാവ് എന്റെ മാനസപുത്രനായിട്ടുള്ള ആ ഒരു കഥയാണ് കേട്ടോ ഇത്. ത്രിമൂർത്തികളില് സത്വഗുണം ആർക്കാണ് എന്ന് ഒരു ചോദ്യം വരികയാണ്, ഒരു സംശയം വരികയാണ്. അപ്പോഴ് ഭൃഗു മഹർഷിയാണ് അത് പരീക്ഷിച്ചറിയാനായിട്ട് ചെല്ലുന്നത്. അപ്പോ ശിവന്റെ അടുക്കൽ പോയപ്പോഴ് ശിവൻ പാർവതി ദേവിയുമായിട്ട് രമിക്കുകയായിരുന്നു. ഇല്ല, തമോ ഗുണാണ്, സത്വഗുണം ഒട്ടും ഇല്ല എന്ന് പറഞ്ഞ് മടങ്ങിപ്പോന്നു. അത് കഴിഞ്ഞിട്ടോ ബ്രഹ്മാവിന്റെ അടുത്തേക്ക് പോകും. അപ്പോഴും ഇതുപോലെ ഒക്കെ തന്നെയാ. ബ്രഹ്മാവിനും മാർക്ക് കിട്ടിയില്ല. പിന്നെയാണ് വിഷ്ണുവിന്റെ അടുത്തേക്ക് പോവാ. അപ്പൊ വിഷ്ണു ആണെങ്കില് എന്താ പറയാ, ലക്ഷ്മി ദേവിയാല് പരിസേവിതനായിട്ട് ആ അനന്തശയനത്തില് കിടക്കണ വേളയിലായിരുന്നു. അപ്പോഴ് ചെന്നപ്പോ ഉറങ്ങുമായിരുന്നു, നിദ്ര കൊള്ളുമായിരുന്നു. അങ്ങനെ ഭൃഗു മഹർഷി ചെന്നത് അറിഞ്ഞില്ല. എന്നെ കണ്ടിട്ട് അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിന്റെ ആ വക്ഷസ്സില് മാറില് ചവിട്ടുകയാണ്. ഭൃഗു മഹർഷി ചവിട്ടുകയാണ്. അപ്പോഴേക്കും ഉണർന്നു. ഭഗവാൻ ഉണർന്നിട്ട് പറഞ്ഞു, ഓ അങ്ങയുടെ കാല് വേദനിച്ചോ എന്ന് ചോദിച്ച് കാല് തലോടി കൊടുക്കുകയാണ് ഉണ്ടായത്. ആ ചവിട്ടിയ മറുകുണ്ട് അവിടെ. അത് ശ്രീവത്സം എന്നുള്ള ആ മറുകായിട്ട് ഇപ്പോഴും ഉണ്ട്. അപ്പോ ലക്ഷ്മി ദേവിക്ക് ഇത് കണ്ടിട്ട്, ലക്ഷ്മി ദേവിയുടെ വാസസ്ഥലാണ് അല്ലേ വക്ഷസ്, ഭഗവാന്റെ വിഷ്ണുവിന്റെ വക്ഷസിലാ ലക്ഷ്മി ദേവി. അപ്പൊ ലക്ഷ്മി ദേവിക്ക് കോപം വന്നു. ഈ അങ്ങനെ അവിടെ ചവിട്ടിയിട്ട് പോലും ആ ഭൃഗു മഹർഷിയോട് കോപം ഒന്നും കാണിച്ചില്ല, ക്രോധിച്ചില്ല. അദ്ദേഹത്തിനെ പിന്നെയും പരിചരിക്കുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി ദേവി കോപാകുലയാവുന്നുണ്ട്. അപ്പൊ ഭൃഗു മഹർഷി അപ്പൊ ഈ ടെസ്റ്റ് ചെയ്യാൻ വന്നതാണ് അല്ലെ. ഭൃഗു മഹർഷിക്ക് ബോധ്യായി ഭഗവാൻ വിഷ്ണു തന്നെയാണ് സത്വഗുണങ്ങളില് ഏറ്റവും കേമനായിട്ടുള്ളത് എന്ന് അവിടെ ചെന്ന് പറയാണ്. അപ്പോ കോപാകുലയായിട്ടുള്ള ലക്ഷ്മി ദേവിയോ, ഇനി ഞാൻ ഒരു സെക്കൻഡ് പോലും, ഒരു നിമിഷം പോലും ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് ഭൂലോകത്തേക്ക് വരികയാണ്. അങ്ങനെയാണ് ഈ ഭൂലോകത്ത് ഇവിടെ ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രം ഉള്ളത് മഹാരാഷ്ട്രയില്. അവിടെയാണ് ലക്ഷ്മി ദേവി കോപാകുലയായിട്ട് വന്നത്. പിന്നീട് ലക്ഷ്മി ദേവിയെ അന്വേഷിച്ചിട്ട് ഭഗവാൻ വന്നിട്ടാണത്രേ
വെങ്കിടാചലപതിയായിട്ട് അവിടെ ഇരുന്നത്. അങ്ങനെയൊക്കെയാണ് പറയുക. ഹരേ കൃഷ്ണ. 25 നമ്മൾ വായിച്ചു അല്ലെ. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയ. മഹർഷികളിൽ വെച്ച് ഭൃഗുവും സ്പന്ദനങ്ങളിലെ ഓംകാരവും യജ്ഞങ്ങളിലോ തിരുനാമജപവും സ്ഥാവരങ്ങളില് ഹിമാലയവുമാണ് ഭഗവാൻ എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ലിസ്റ്റ് ഇങ്ങനെ കുറച്ചൊക്കെ തരികയാണ് അല്ലേ. 25 ബ്രഹ്മാവിന്റെ പുത്രന്മാരിൽ പ്രഭാവശാലിയായ ഋഷിയാണ് ഭൃഗു. യജ്ഞങ്ങളിൽ ഹരേ കൃഷ്ണ മന്ത്രമാണ് ഭഗവാൻ തന്നെയാണ് ആ മന്ത്രം. മേരുപർവ്വതത്തെക്കാൾ വലുതാണ് ഹിമാലയം. അതിന് ചലനമില്ല, സ്ഥാവരമാണ് അല്ലേ. അത് ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. 26 അശ്വത്ഥ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദ ഗന്ധർവാണാം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനി. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും ദേവർഷിമാരിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. സാഖ്യയോഗം കപിലമുനിയ അല്ലേ, സാഖ്യയോഗത്തിന്റെ കർത്താവ്. അപ്പോ ഏതൊക്കെയാണ്? അശ്വത്ഥം അരയാൽ വൃക്ഷം, അത് ഞാനാണ്. നാരദൻ, അതും ഞാൻ തന്നെയാണ്. ഗന്ധർവന്മാരിലോ ചിത്രരഥൻ, കശ്യപപുത്രനാണ് ചിത്രരഥൻ, അതും ഞാൻ തന്നെയാണ്. യോഗസിദ്ധി ഉള്ളവരില് നേടിയവരില് കപിലമുനി, അതും ഞാൻ തന്നെയാണ് എന്ന്. അപ്പോ അരയാൽ വൃക്ഷത്തിന് ചുവട്ടില് തപസ്സിരുന്ന പലരും സത്യസാക്ഷാത്കാരം നേടിയിട്ടുണ്ട് അല്ലെ. അരയാൽ വൃക്ഷം ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ കാൽ കീഴിൽ ഇരുന്നു കൊണ്ട് അല്ലേ തപസ്യ അനുഷ്ഠിച്ചാല് പെട്ടെന്ന് സാക്ഷാത്കാരത്തിലേക്ക് പോകാം. 26 പൂർണ്ണത നേടിയ ജീവാത്മാക്കളിൽ ദേവഹൂതി പുത്രനായ കപിലനാണ് ഭഗവാന്റെ പ്രതിനിധി. കപില ഭഗവാൻ എന്ന് തന്നെ പറയാം. ഉച്ചൈശ്രവസ്വമശ്വാനാം വിദ്ധിമാം അമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈശ്രവസ്, അതായത് അമൃതം നേടാനായിട്ട് കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിര. പാലാഴി മഥന സമയത്ത് അവിടുന്ന് പൊന്തി വന്നതാ. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതവും മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. അപ്പോ ദേവന്മാരുടെ ജരാനരകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് പാലാഴി കടഞ്ഞു. അമൃതം എടുക്കുന്ന സമയത്ത് ഉച്ചൈശ്രവസ് എന്നുള്ള കുതിര, ഐരാവതം എന്നുള്ള ആന ഒക്കെ അവിടുന്ന് ഉയർന്നു വന്നത്. അതൊക്കെ ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ്. മനുഷ്യരിൽ വെച്ചിട്ടോ ഞാൻ രാജാവാണ് എന്ന്. രാജാവ് കൃഷ്ണന്റെ പ്രതിനിധി അത്രേ. ഉദാഹരണം പരീക്ഷിത്ത്, യുധിഷ്ഠിരൻ, ശ്രീരാമൻ, ആ രാജാക്കന്മാരൊക്കെ ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ്. 28 ആയുധാനാമഹം വജ്രം ധേനൂനാമസ്മി കാമധു പ്രജനശ്ചാസ്മി കന്ദർപ്പ സർപ്പാണാമസ്മി വാസുകി. ആയുധങ്ങളിൽ വെച്ച് വജ്രവും പശുക്കളിൽ സുരഭിയും ജനനഹേതുക്കളിൽ കാമദേവനും സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. ഏതൊക്കെയാണ് ഭഗവാനായിട്ടുള്ളത്? വജ്രം, ഇടിമിന്നല്. ആയുധങ്ങളിൽ വെച്ച് വജ്രായുധം കേമാണ് അല്ലെ, ഭഗവാനാണ്. പശുക്കളിൽ വെച്ച് സുരഭി പശു ഭഗവാനാണ്. ജനനഹേതുക്കളില് കാമദേവൻ ഭഗവാനാണ്. സർപ്പങ്ങളിലോ വാസുകി ഭഗവാനാണ്. വൃത്രാസുരനെ വധിക്കാനുള്ള വജ്രായുധം എങ്ങനെയാ ഉണ്ടാക്കണത്? ദധീജി മഹർഷിയുടെ നട്ടെല്ല് കൊണ്ടാണ് ഉണ്ടാക്കിയത് അല്ലെ. ഭാഗവതത്തിൽ അത് വിശദമായിട്ടുള്ള കഥയുണ്ട്. ഹരേ കൃഷ്ണ. 29 അനന്തശ്ചാസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതൃണാമര്യമാചാസ്മി യമസംയമതാമഹം. അനേക ഭണങ്ങളോടുകൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ അര്യമ, ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനും ഞാൻ തന്നെ. ആരൊക്കെയാണ് ഭഗവാനായിട്ടുള്ളത്? അനേക ഭണങ്ങളോടുകൂടിയ നാഗങ്ങളില് അനന്തൻ ഭഗവാനാണ്. ജലജീവികളില് വരുണൻ ഭഗവാനാണ്. പിതൃക്കളില് അര്യമ ഭഗവാനാണ്. ശിക്ഷകരില് മൃത്യുദേവതയായ യമൻ ഭഗവാൻ തന്നെയാണ്. 30
പ്രഹ്ലാദശ്ചാസ്മി ദൈത്യാനാം കാലകലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. ലോകഗതിയെ നിയന്ത്രിക്കുന്ന കാലം അത് ഞാനാണ്. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും ഞാനാണ്. ഓ, കശ്യപന് 2 ഭാര്യമാരുണ്ട്, കദ്രു, വിനത. അല്ലെ, കദ്രുവിന്റെ മക്കള് നാഗങ്ങളാ, സർപ്പങ്ങള്. വിനതയ്ക്ക് ഒരു ഗരുഡൻ മാത്രാണ് മകനായിട്ടുള്ളത്. ഇപ്പോ ഈ വിനതയെ കദ്രു ദാസിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ദേവലോകത്ത് ചെന്ന് അമൃത് കൊണ്ടുവന്നാല് അമ്മയുടെ ദാസ്യം ഒഴിവാക്കി തരാം എന്ന് പറഞ്ഞ ഗരുഡൻ ചെന്ന് അമൃത് കൊണ്ടുവന്നിട്ട് അമ്മയുടെ ദാസ്യം ഒഴിവാക്കി എന്നൊക്കെ കഥയുണ്ട്. ദിതിയും അതിഥിയും സഹോദരിമാരാണ്, കശ്യപ മഹർഷിയുടെ ഭാര്യമാർ. ദിതിയുടെ മക്കള് ദൈത്യര് എന്ന് പറയും, അതിഥിയുടെ മക്കളെ ആദിത്യര് എന്ന് പറയും. ദൈത്യര് എന്ന് പറഞ്ഞാൽ അസുരന്മാരാ. ആദിത്യര് എന്ന് പറഞ്ഞാലോ അവര് ദേവന്മാരാ. 31. പവന പവതാമസ്മി രാമശാസ്ത്രഭൃതാമഹം ജഷാണാമകരശ്ചാസ്മി സ്രോതസാമസ്മി ജാഹ്നവി. ശുദ്ധീകരിക്കുന്നവരിൽ ഞാൻ കാറ്റാണ്, ആയുധങ്ങൾ ഉപയോഗിക്കുന്നവരിൽ ഞാൻ രാമനാണ്, മത്സ്യങ്ങളിൽ ഞാൻ സ്രാവാണ്, ഒഴുകുന്ന നദികളിൽ ഞാൻ ഗംഗയാണ്. അപ്പോ എല്ലാം ശുദ്ധീകരിക്കുക അല്ലേ കാറ്റ്. കാറ്റ് ഭഗവാനാണ്. ആയുധങ്ങൾ ഉപയോഗിക്കുന്നവരില് ശ്രീരാമനാണ്. മത്സ്യങ്ങളിലോ സ്രാവാണ്, ഏറ്റവും വലിയ ഫിഷാല്. ഒഴുകുന്ന നദികളില് ഗംഗയാണ് ഭഗവാൻ എന്ന്. വായു സർവത്ര നിറഞ്ഞു നിൽക്കുന്നുണ്ട് അല്ലെ, പ്രാണവായുവായിട്ട് ഇരിക്കുന്നതും ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. സൂര്യവംശ രാജാവ് ഭഗീരഥൻ തന്റെ പൂർവ്വ പിതാക്കന്മാർക്ക് മോക്ഷം കിട്ടാനായിട്ട് ഗംഗാ നദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. ആ വരുന്ന വേളയില് തടസ്സങ്ങൾ ഉണ്ടായി. അപ്പോ ജന്നു മഹർഷി ആ മഹർഷിയുടെ യാഗശാല മുങ്ങുമെന്നായപ്പോള് ഈ ജന്നു മഹർഷി എന്ത് ചെയ്തു? ഈ ഗംഗയെ ഉള്ളം കൈയിലാക്കിയിട്ട് കുടിച്ചു എന്നാ പറയണേ. അപ്പൊ ആ ഭഗീരഥൻ മുനിയെ പ്രസാദിപ്പിച്ചപ്പോഴ് മുനിയുടെ ചെവിയിൽ നിന്ന് ഗംഗ ഒഴുകാൻ തുടങ്ങിത്രേ. അതിനാലാണ് ജാഹ്നവി എന്ന് ഗംഗാദേവിക്ക് പേര് വന്നത്. ഇവിടെ സ്രോതസാമസ്മി ജാഹ്നവി എന്നാ പറഞ്ഞേക്കണേ. ജാഹ്നവി അപ്പൊ ജന്നു മഹർഷിയുടെ ചെവിയിൽ നിന്ന് വീണ്ടും ഉത്ഭവിച്ചത് കൊണ്ടാണ് ഗംഗയ്ക്ക് ജാഹ്നവി എന്നും കൂടെ പേരുള്ളത്. പരബ്രഹ്മമാണ് ചരാചരങ്ങളുടെ എല്ലാം വിശ്രമസ്ഥാനമെന്ന് മുണ്ടകോപനിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നു. മനുഷ്യനും ദേവഗണങ്ങളും അജ്ഞാനം കൊണ്ട് തങ്ങൾ പരമപുരുഷനായ ഭഗവാനിൽ നിന്ന് ഭിന്നരാണ് എന്ന് വിചാരിക്കുന്നു. എന്താണ് വിചാരിക്കണേ? അജ്ഞത കൊണ്ട് അല്ലെ, സമ്മോഹം കാരണത്താല് മനസ്സിലാവണില്ല ഭഗവാന്റെ ആ അംശം തന്നെയാണ് നമ്മളും, ഭഗവാന്റെ നിത്യദാസരാണ് എന്നൊക്കെ മറന്നു പോയിരിക്കണു. 32. സർഗാണാമാതിരന്തശ്ച മധ്യം ചൈവാഹമർജുന അധ്യാത്മവിദ്യാവിദ്യാനാം വാദപ്രവദതാമഹം. സൃഷ്ടിയുടെ ആദിമധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. ഭഗവാൻ ആരാണ്? നമുക്ക് ഈ ലോകത്ത് ഒന്നും അറിയില്ല അല്ലേ? അപ്പൊ ഭഗവാനെ അറിയാം, നമ്മളെ അറിയാം. അധ്യാത്മവിദ്യ അതും ഭഗവാൻ തന്നെയാണ്. സൃഷ്ടിയുടെ ആദിമധ്യ അവസാനങ്ങളൊക്കെയും ഭഗവാനാണ്. ശാസ്ത്രങ്ങളിൽ വെച്ച് അധ്യാത്മശാസ്ത്രം ഭഗവാനാണ്, തർക്കശാസ്ത്രങ്ങളിലോ നിർണയ സത്യം ഭഗവാനാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എല്ലാം ഭഗവാൻ തന്നെയാണ് ഇവിടെ എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് കുറച്ച് സൂചനകൾ മാത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. വേദവൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ 14 വിധമുണ്ട്. 4 വേദങ്ങൾ, അവയുടെ 6 അംഗങ്ങൾ, വേദാന്ത, സൂത്രം, പുരാണങ്ങൾ എന്നിങ്ങനെ. ഇവയിൽ ആധ്യാത്മിക അല്ലെങ്കിൽ വേദാന്ത സൂത്രം ഭഗവാന്റെ പ്രതിനിധിയാണ്. 33. അക്ഷരാണാമകാരോസ്മി ദ്വന്ദ്വ സാമാസികസ്യ ച അഹമേവാക്ഷയ കാലോ ധാതാഹം വിശ്വതോമുഖം.
വിശ്വതോമുഖ. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ് സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പൊ അകാരം, അക്ഷരങ്ങളിലെ ഏറ്റവും തുടക്കം അത് ആ ആണ് അല്ലേ, അത് ഭഗവാനാണ്. സമാസങ്ങളില് ദ്വന്ദ് സമാസം ഭഗവാനാണ്. അനവസാനമായ കാലം അത് ഭഗവാനാണ്. സൃഷ്ടികർത്താക്കളിലോ ബ്രഹ്മാവും ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. വേറെ ആരുമല്ല അല്ലെ, ഒരിക്കലും നശിക്കാത്ത കാലം അതൊക്കെയും ഭഗവാൻ തന്നെയാണ്. വിശ്വതോമുഖ എന്ന് പറഞ്ഞ എല്ലായിടം കണ്ണെത്തണ ആള് അല്ലേ, അത് ഭഗവാനാണ്. ഭഗവാനാണ് എല്ലാവിടെയും അറിയുന്നത്. സംസ്കൃത അക്ഷരമാലയിൽ ഒന്നാമത്തെ അക്ഷരമാണ് ആകാരം. 34. മൃത്യു സർവഹരശ്ചാഹം ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തി ശ്രീർവാക്ച നാരീണാം സ്മൃതിർമേധാധൃതി ക്ഷമ. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉദ്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. അപ്പൊ എന്തൊക്കെയാണ് ഭഗവാൻ? സർവസംഹാരിയായിട്ടുള്ള മരണം അത് ഭഗവാനാണ്. ഭാവിയുടെ ഉദ്ഭവസ്ഥാനം ഭഗവാനാണ്. സ്ത്രീകളില് യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ ഇതൊക്കെ ഭഗവാനാണ് തന്നെയാണ് അല്ലെ. അതുപോലെ പുരുഷന്മാരിലും നല്ല നല്ല ഗുണങ്ങളൊക്കെ ഉള്ളത് അതൊക്കെയും ഭഗവാൻ തന്നെയാണ്. വീടിനെ സംരക്ഷിക്കുന്ന സ്ത്രീ അല്ലെ, കുടുംബാംഗങ്ങൾക്കൊക്കെ സുഖം, സമാധാനം ഒക്കെ ഭൂമിയെപ്പോലെ സർവം സഹയാകുന്ന സ്ത്രീ എന്ന അങ്ങനെയുള്ള ചിന്തയൊക്കെ ഇപ്പൊ മാറി. ഇന്നുള്ളവർക്ക് അതൊന്നും അംഗീകരിക്കാനാവില്ല. എന്തിന് സ്ത്രീ മാത്രം എല്ലാം സഹിക്കണം എന്ന് അവര് ചോദിക്കും അല്ലെ. പക്ഷെ ഒരു കെട്ടുറപ്പുള്ള കുടുംബത്തിന് ആ സ്ത്രീ എപ്പോഴും സർവം സഹയായിട്ട് ഇരുന്നാൽ മാത്രമാണ് ആ കുടുംബത്തിലെ സുഖം, സമാധാനവും എല്ലാം ഉണ്ടാവുള്ളൂ. ഹരേ കൃഷ്ണ. ബൃഹൽസാമ തഥാ സാമ്നാം ഗായത്രീ ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാരകര. സാമവേദ ഗാനങ്ങളില് പ്രധാനമായതിനെ പറയണേ. സാമവേദ സൂക്തങ്ങളിൽ ബൃഹൽസാമവും ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും നവംബർ ഡിസംബർ മാസം, കാർത്തിക മാസം എന്നൊക്കെ പറയും അല്ലെ. ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. പുഷ്പങ്ങളൊക്കെ വിരിയുന്ന മാസാണ് അല്ലെ വസന്തം. അതൊക്കെയും ഭഗവാനാണ് എന്നാണ്. ഇപ്പൊ സാമവേദ ബൃഹൽ സാമം ഭഗവാനാണ്. ഗായത്രി മന്ത്രം ഭഗവാനാണ്. മാർഗശീർഷ മാസം അതായത് ധനുമാസം, മലയാള മാസം പറയുകയാണെങ്കിൽ ധനുമാസം, അത് ഭഗവാനാണ്. ഋതുക്കളിലോ വസന്തം ഭഗവാനാണ്. വിവിധ ദേവന്മാർ പാടിയ മനോഹര ഗീതങ്ങൾ നിറഞ്ഞതാണ് സാമവേദം. ഇവയിൽ ആകർഷകവും പാതിരാവിൽ പാടിയതുമായ ഒരു ഗീതമാണ് ബൃഹൽ സാമം. നിയമമന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനം ഗായത്രി മന്ത്രം. ശബ്ദ അവതാരമായി ഗായത്രി മന്ത്രം അറിയപ്പെടുന്നു. 36. ദ്യൂതം ചലയതാമസ്മി തേജസ്വിനാമഹം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവതാമഹം. വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സദുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. ഇനിയിപ്പോ എന്താണ്, കളവില് ചതിയില്ല എന്ന് പറയൂ അല്ലെ തമാശയില്. അതുപോലെയാണ് വഞ്ചിച്ച് ജയിക്കുന്ന കളി ഉണ്ടാവും ചിലത്. നല്ലതും ചീത്തയും ഒക്കെ ഉണ്ടാവൂലേ, എല്ലാം ഭഗവാൻ തന്നെയാണ്. സാമർഥ്യം കൊണ്ട് ജയിക്കാം അല്ലെ വഞ്ചിച്ച് കളിക്കണ കളിയില്. അത് ദോഷമുണ്ടാക്കും എന്ന് സ്വയം മനസ്സിലാക്കുക. ഏത് വിഭൂതി വേണം എന്ന് സ്വയം നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പൊ വഞ്ചകരുടെ ചൂതുകളി, തേജസ്വികളുടെ തേജസ് ഇതൊക്കെയും ഭഗവാനാണ്. ജയം, സദുദ്യമം, ശക്തരുടെ കരുത്ത് ഇതെല്ലാം ഭഗവാനാണ്. മിടുക്കരായ കുട്ടികള്, അവരുടെ മിടുക്ക്, തേജസ്സുള്ള കാര്യങ്ങള് എല്ലാം ഭഗവാനാണ്. ഈശ്വരനിൽ സമർപ്പണവും അധ്വാനശീലവും ഉണ്ടെങ്കില് നമുക്ക് വിജയം കൈവരിക്കാം. നമ്മുടെ ഈ മനുഷ്യ ജീവിതം സഫലമാക്കി തീർക്കാം. 37.
വൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാമപ്യഹം വ്യാസ കവീനാമുശനാ കവി. വൃഷ്ണികളില്, അതായത് വൃഷ്ണി കുലം ഭഗവാന്റെ കുലാണ്. അതില് വാസുദേവൻ അല്ലേ, കൃഷ്ണൻ തന്നെ ഭഗവാനാണ്. പാണ്ഡവരിലോ അർജുനൻ ഭഗവാനാണ്. മുനിമാരിലെ വ്യാസദേവൻ ഭഗവാനാണ്. ചിന്തകരില് ഉശനാകവിയാണ്. ഉശനാകവി എന്ന് വെച്ചാൽ ശുക്രാചാര്യരാണ്. ഉശനാകവി എന്ന് പറഞ്ഞ അസുര ഗുരുവാണെങ്കിലും ശുക്രാചാര്യര് അസാധ്യ ബുദ്ധിശാലിയാണ്, രാജതന്ത്രജ്ഞനൊക്കെയാണ്. അപ്പൊ ആ ഉശനാകവി, അതായത് ശുക്രാചാര്യര്, അതും ഭഗവാൻ തന്നെയാണ് എന്നാ പറയുന്നത്. അസുരന്മാരുടെ ഗുരു ഉൾനസ് അഥവാ ശുക്രാചാര്യർ എന്നാണ്. ഇവിടെ എന്താ, ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ബലരാമൻ ഉണ്ടായി. പിന്നെ സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ അങ്ങനെ ഉണ്ടായി. തന്നെയാണ് വാസുദേവനും ഭഗവാൻ. നാരായണൻ ഉണ്ടായി, വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ. പിന്നെ അവിടുന്നാണ് പിന്നെ കാരണോദകശായി വിഷ്ണുവും ഗർഭോദകശായി വിഷ്ണുവും ക്ഷീരോദകശായി വിഷ്ണുവും വിസ്തരണം ആയിട്ട് വന്നത്. ഹരേ കൃഷ്ണ. 38ാമത്തെ ശ്ലോകം. ദണ്ഡോദമയതാമസ്മി നേതിരസ്മി ജിഗീഷതാം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനം ജ്ഞാനവതാമഹം. എന്താണ് പറയണേ? നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, അതായത് ശിക്ഷ, അത് ഭഗവാൻ തന്നെയാ. വിജയം കാക്ഷിക്കുന്നവരുടെ നീതി ഭഗവാനാ. ഗോപ്യങ്ങളിൽ മൗനം ഭഗവാനാണ്. ജ്ഞാനികളുടെ ജ്ഞാനം അതും ഭഗവാനാണ്. ഒരാള് ഒരു രഹസ്യം നമ്മളോട് പറഞ്ഞാല് അയാളുടെ സമ്മതം ഇല്ലാതെ അത് വെളിപ്പെടുത്തരുത് എന്നാ. അതാണ് മൗനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കണത്. ഒന്നും മിണ്ടാതിരിക്കലല്ല അല്ലേ. ഭഗവാനെ കുറിച്ചൊക്കെ പറയാം. പിന്നെ ഒരാള് നമ്മളോട് രഹസ്യം പുറത്ത് പറയരുത് എന്ന് പറഞ്ഞ കാര്യം നമ്മൾ പറയാതിരിക്കുക, മൗനം എന്നാ പറയാ. അതും ഭഗവാൻ തന്നെയാണ് എന്നാണ്. 39. യച്ഛാഭി സർവഭൂതാനാം ബീജം തതഹമർജുന ന തദസ്തി വിനായസ്യാൻ മയാ ഭൂതം ചരാചരം. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. പറയാണ്, എല്ലാ ഭൂതങ്ങളുടെയും ആദി ബീജം ഭഗവാനാണ്. മുമ്പും പറഞ്ഞതാ അല്ലെ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. ഭഗവാൻ ചരാചരാത്മാവായിട്ട് ഭഗവാൻ വേണം, എന്നാലേ എല്ലാത്തിനും നിലനിൽപ്പുള്ളൂ. നമുക്കറിയാം, എല്ലാറ്റിലും ഭഗവത് സാന്നിധ്യം അറിയാൻ നമുക്ക് സാധിക്കണം. സ്വർണം ഉരുക്കിയിട്ട് മാല, വള ഒക്കെ ഉണ്ടാക്കും അല്ലെ. എല്ലാം സ്വർണം തന്നെയാണ്. ഓരോ പേര് പറഞ്ഞ് നമ്മൾ വിളിക്കണു, അത്രേ വ്യത്യാസമുള്ളൂ അല്ലെ. അപ്പൊ ഇവിടെ കാണുന്നതൊക്കെയും ഭഗവാൻ തന്നെയാണ്. വിവിധ പേരുകളില് അല്ലെ, വിവിധ രൂപങ്ങളില് ഒക്കെയും കാണുന്നുണ്ടെങ്കിലും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് നമ്മൾ അറിയണം. 40. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷ തു ദേശദ പ്രോക്തോ വിഭൂതേർ വിസ്തരോ മയാ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അവസാനം ഇല്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിസ്തരിച്ച് പറയാൻ തുടങ്ങിയാ പിന്നെ അത് അവസാനിക്കില്ല, അത്രയ്ക്കധികം ഉണ്ട്. അപ്പൊ കുറച്ച് മാത്രം, ഒരു സൂചന മാത്രമാണ് ഞാനിപ്പോ നിനക്കിവിടെ തന്നത്. എന്റെ ദിവ്യ വിഭൂതികൾക്ക് ഒരു അവസാനം ഇല്ല. പറഞ്ഞതിപ്പോ അനന്തമായ വിഭൂതികളെ കുറിച്ചിട്ടുള്ള ഒരു സൂചന തന്നതാണ് അർജുന നിനക്ക് എന്ന് ഭഗവാൻ പറയാണ്. 41. എവിടെയും ഭഗവാനെ അനുഭവിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് 41ാമത്തെ ശ്ലോകം പറയുന്നത്. യദ് യദ് വിഭൂതിമത് സത്വം ശ്രീമദൂർജിതമേവ വാ തത്തദേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതു തന്നെ എന്ന് മനസ്സിലാക്കുക. എന്താണ് പറയണേ? എല്ലാം വിഭൂതികളുള്ള ആ വൈഭവങ്ങളെ, ശക്തി വൈഭവങ്ങളോടെ കാണുന്നത് എന്തും
അത് ഭഗവാനാണ്. സുന്ദരമായത് എന്തും അല്ലേ, ഇവിടുത്തെ സൃഷ്ടിജാലങ്ങളില് സുന്ദരമായവ എല്ലാം ഭഗവാനാണ്. തേജസ്സുറ്റവ എല്ലാം ഭഗവാനാണ്. അങ്ങനെ എല്ലാം ഈ ഇങ്ങനെയൊക്കെ വിഭൂതിമത്തായിട്ടും സുന്ദരായിട്ടും തേജസ്സുറ്റതായിട്ടും ഒക്കെയും സൃഷ്ടികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഭഗവാന്റെ അചിന്ത്യ ശക്തി നമുക്കതൊന്നും ഊഹിക്കാൻ പോലും സാധിക്കില്ല. ആ ശക്തിയുടെ ഭഗവാന്റെ ആ തേജസ്സിന്റെ ഒരു കണിക കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിൽ ഇക്കാണുന്ന വിഭൂതിമത്തായതും സുന്ദരതരമായതും തേജസ്സുറ്റതുമായിട്ടുള്ള എല്ലാ സൃഷ്ടികളും ഉത്ഭവിച്ചത് എന്ന് നമ്മൾ അറിയണം. അപ്പോഴാ നമുക്ക് ഭഗവാന്റെ അല്ലെ ആ വിഭൂതിയെ പറ്റി എവിടെയും ഭഗവാനെ അനുഭവിക്കാം. മാത്രല്ല എങ്ങനെ ഭഗവാന്റെ വിഭൂതിയെ തിരിച്ചറിയാം എന്ന് വ്യക്തിയുടെ പ്രവൃത്തി സംസാരം ഒക്കെയും ദൈവികത ഉള്ളതായിട്ട് കാണുന്നു എന്നുണ്ടെങ്കിൽ അതും വിഭൂതിയാണ് അല്ലെ. ഭഗവാന്റെ തന്നെ ആ ദൈവികത നമ്മുടെ ഉള്ളിലുള്ളത് പ്രബലമായിട്ട് വരുമ്പോഴാണ് നമുക്കത് മനസ്സിലാവണത്. അപ്പൊ ഭഗവാനെ അറിയാനുള്ള ആദ്യ പടിയായിട്ട് ഇതിനെ കാണാം നമുക്ക്. വിഭൂതിമത്തായതും സുന്ദരമായതും തേജസ്സുറ്റതുമായിട്ടുള്ള സൃഷ്ടികളൊക്കെയും കാണുമ്പോൾ അതെല്ലാം ഭഗവാനാണ് എന്ന് ഭഗവാന്റെ ആ തേജസ്സിന്റെ ഒരു കണിക മതി, അതിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഈ കാണുന്ന ഈ പ്രപഞ്ചത്തിലെ എല്ലാം തന്നെ. അങ്ങനെ അറിയാൻ സാധിക്കണം നമുക്ക്. പരമസത്യത്തിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് കൂടുതലൊന്നും അറിയേണ്ട കാര്യമില്ല അല്ലെ. വിഭൂതി മാർഗം അത് സാധനയുടെ ആദ്യപടി ആണ്. വിഭൂതിയെ കുറിച്ച് മനസ്സിലാക്കല്. പിന്നെയും മുന്നോട്ട് പോണം, കുറച്ചറിയ, കൂടുതൽ മനനം ചെയ്യുക. അതാ നമ്മൾ ചെയ്യേണ്ടത്. ഭഗവാനെ ഉള്ളിൽ ഇങ്ങനെ അനുഭവിക്കണം. അപ്പോഴാണ് നമുക്ക് നിത്യാനന്ദം അനുഭവിക്കാൻ സാധിക്കുക. ഈ 42ാമത്തെ അതിവിശിഷ്ടമായിട്ടുള്ള ഒരു ഉജ്ജ്വലമായ ശ്ലോകം. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാഹമിതം കൃഷ്ണം മേകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്തു വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. പറയാണ് ഇപ്പൊ ഞാൻ നിനക്ക് കുറച്ചൊക്കെ വിഭൂതികളെ കുറിച്ച് ഒരു സൂചന തന്നു അല്ലെ. ഇനിയും വിശദമായിട്ട് എന്തിനാ ഇപ്പൊ പറയേണ്ട ആവശ്യം? ഇത് ഈ കാണുന്നതെല്ലാം, ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം, അതല്ലെങ്കിൽ കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങളിലുള്ളതെല്ലാം തന്നെ എൻ്റെ ഒരു ചെറിയ അംശശക്തി കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ചെറിയൊരു അംശമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ചിട്ട് അതിനെ നിലനിർത്തുന്നത് എന്ന് നീ അറിയണം എന്നാണ്. ഒരു ചെറിയ അംശം, അതാണ് ഈ പ്രപഞ്ചം. ബാക്കി ഭാഗം സദാ ദിവ്യഭാവത്തില് കളങ്കമില്ലാതെ വർത്തിക്കാണ്. നമ്മൾ കുറച്ചറിയ, കൂടുതൽ അനുഭവിക്കുക, അതാണ് നമ്മൾക്ക് ചെയ്യേണ്ടത്. അപ്പോഴാണ് നമുക്ക് പരമാനന്ദം ഉണ്ടാവുക, ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയുക. ഈ ഭൗതിക ലോകത്തിലെ എല്ലാത്തിൻ്റെയും ഉള്ളിൽ പ്രവേശിക്കുന്ന പരമാത്മാവ് ആ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു അല്ലേ. അപ്പോ കൃഷ്ണൻ പരമാത്മ സ്വരൂപിയായിട്ട് അവയിൽ ഉൾപ്പൂകി ഭൂതജാലങ്ങളെ നിലനിർത്തുന്നു എന്നറിഞ്ഞാല് മതി, ഭഗവാന്റെ ആ സർവജ്ഞത്വം നമുക്ക് അറിയാൻ പറ്റും. ഏറ്റവും വലിയ ജീവസത്തയായിട്ടുള്ള ബ്രഹ്മാവ് മുതൽക്ക് നെയ്യുറുമ്പ് വരെ ഏത് ജീവാത്മാവിനെയും പുലർത്തിപ്പോരുന്നത് അവരിൽ അന്തർഗതനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് എന്ന് നമ്മൾ അറിയണം. ഒരു പിതാവ് തന്റെ സ്വത്ത് വിവരങ്ങള് മകനോട് വെളിപ്പെടുത്തും. അതുപോലെയാണ് ഭഗവാനെ കുറിച്ച് പറയാൻ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അതാ പറഞ്ഞു തരണേ. സൂര്യൻ ഞാനാണ്, ചന്ദ്രൻ ഞാനാണ്, ഈ ലോകത്തിലുള്ള ഈ തേജസ്സുറ്റ സുന്ദരതരമായിട്ടുള്ള ശ്രേഷ്ഠതമമായിട്ടുള്ള എല്ലാം ഞാൻ തന്നെയാണ് എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ഈ എന്റെ തേജസ്സിന്റെ ഒരു കണിക, അതാണ് ഈ മഹാപ്രപഞ്ചത്തിനെ നിലനിർത്തുന്നത്. അപ്പൊ ഭഗവാന്റെ ആ തേജസ്, ആ ശക്തി വൈഭവങ്ങള്, അതൊക്കെ എത്രയാണ് എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും സാധിക്കണില്ല അല്ലെ. ഭഗവത് ശക്തിയുടെ വിഭൂതികളുടെയും വിസ്തരണങ്ങളുടെയും വിവരണം പഠിച്ചാല് ശ്രീകൃഷ്ണന്റെ സ്ഥാനം എന്താണ്,
എന്ന് നമുക്ക് പിന്നെ സംശയലേശമന്യം പൂർണ്ണമായിട്ട് ഗ്രഹിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ വന്നാൽ നമുക്ക് ഭഗവാനിലെ മനസ്സ് ഏകാഗ്രമായിട്ട് ഉറപ്പിക്കാനും സാധിക്കും. അപ്പോ വിശുദ്ധ ഭക്തൻ എപ്പോഴും ഭഗവാനോട് സേവനോത്സുകനായിരിക്കും, അല്ലെ? കൃഷ്ണാവബോധത്തിൽ മനസ്സ് സ്ഥിരീകരിക്കുകയും ചെയ്യും. അപ്പോഴയാള് അതീന്ദ്രിയ അവസ്ഥയിലാണ് അങ്ങനെയുള്ള ഭക്തൻ ഇരിക്കുന്നത്. ഭൗതികതയിൽ നിന്നൊക്കെ ഉയർന്നു അങ്ങനെയുള്ള ഒരു ഭക്തൻ. അപ്പൊ ഭഗവാനുമായിട്ട് പരിപൂർണ ഭക്തിപൂർവമായ സമ്പർക്കം നേടേണ്ടത് എങ്ങനെയാണ് എന്നാണ് ഈ അധ്യായം നമുക്ക് കാണിച്ചു തന്നത്. കൃഷ്ണന്റെ മഹാവിഭൂതിയിൽ നിന്നാണ് സൂര്യന് പോലും ഉഗ്ര തേജസ് ലഭിക്കണത്. അദ്ദേഹത്തിന്റെ ഒരംശം കൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിർന്നു പോരുന്നതും. അതുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാധ്യനാകുന്നു എന്ന്. അപ്പൊ അതാണ് ഭഗവാൻ പറയണേ, എൻ്റെ ഒരു അംശശക്തിയാണ് ഈ മഹാപ്രപഞ്ചത്തിനെ തന്നെ നിലനിർത്തുന്നത് എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത്. കൃഷ്ണന്റെ മഹാവിഭൂതിയിൽ നിന്നുമാണ് സൂര്യന് പോലും ഉഗ്ര തേജസ് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ അംശം കൊണ്ടാണ് പ്രപഞ്ചം നിലനിന്ന് പോരുന്നത്. അപ്പോ യോഗ ചിത്ത വൃത്തി നിരോധ, ദുഃഖ സംയോഗ വിയോഗം, അതാ നമുക്ക് എല്ലാവർക്കും വേണ്ടത്, അല്ലെ? ഇപ്പൊ ഞാനല്ലാത്ത വസ്തുവിനെ ഞാനാന്ന് കരുതുമ്പോഴാ അല്ലേ നമുക്ക് ദുഃഖം ഉണ്ടാവണത്. ജന്മ മൃത്യു ജരാ ദുഃഖ ജരാവ്യാധി ദുഃഖദോഷാനുദർശനം എന്നാ. ഇപ്പൊ രാജാവായാലും വരും, ഇതെല്ലാം ഉണ്ടാവും, അനുഭവിക്കേണ്ടി വരും, അല്ലെ? പരീക്ഷിത്ത് രാജാവിന്റെ മുമ്പില് മൃത്യു വന്നു, 7 ദിവസത്തിനകം സർപ്പദംശമേറ്റ് മരിക്കും എന്നാണ്. അദ്ദേഹം ഗംഗാതീരത്ത് വന്നു, എനിക്ക് സത്യം വേണം എന്നുള്ള ദാഹം ഉണ്ടാവും, അല്ലെ? അപ്പോള് ഭഗവാൻ വേണം എന്ന് തോന്നും. അത് ഉള്ളിലുണ്ടായാലോ ഗുരു മുമ്പിൽ തന്നെ വന്നു ചേരും. നമ്മൾ ഗുരുവിനെ അന്വേഷിച്ചു നടക്കൊന്നും വേണ്ട. ശുഗബ്രഹ്മർഷി മുമ്പിൽ വന്നു, അല്ലെ? അദ്ദേഹത്തിന് കത്തൊന്നും എഴുതിയിട്ടല്ല, ആരും പറഞ്ഞിട്ടുമില്ല. അപ്പൊ ഒരു മുമുക്ഷു അവിടെ വന്നു, ആചാര്യനും അവിടെ എത്തി. ഒടുവിൽ രാജാവിന് ഒരു മൃത്യുഭയവും ഇല്ലാതായി. 7 ദിവസം ശ്രീമദ് ഭാഗവതം ശുഗബ്രഹ്മർഷിയിൽ നിന്ന് ശ്രവിച്ച് സിദ്ധോസ്മി അനുഗ്രഹീതോസ്മി എന്ന് അദ്ദേഹം, ഈ ദേഹം ഞാനല്ല എന്നുള്ള സിദ്ധിയാണ് അദ്ദേഹത്തിന് നേടാൻ പറ്റിയത്. ഞാൻ ആത്മസ്വരൂപമായിട്ടുള്ള ശുദ്ധ ചൈതന്യമാണ്. രാജാവ് പറഞ്ഞു, ഞാൻ തൃപ്തനായി, എൻ്റെ ഹൃദയത്തിൽ ശാന്തി കണ്ടെത്താൻ എനിക്ക് സാധിച്ചു. ഇതാണ് ഭക്തിയോഗം. കൃഷ്ണൻ അർജുനനെ യുദ്ധഭൂമിയിൽ വെച്ചിട്ടാ ഉപദേശിച്ചു കൊടുത്തത്, അല്ലെ? ഏകാന്തത്തില് ആകാമായിരുന്നു. പല അവസരങ്ങളും അവര് ഒറ്റയ്ക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. മഹാഭാരതത്തില് അങ്ങനെ അനവധി സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അർജുനന്മാര് തമാശ പറഞ്ഞിട്ട് ഗാണ്ഡവപ്രസ്ഥത്തിലിരുന്നു, ഏകാന്ത സ്ഥലമായിരുന്നു. അർജുനൻ ഒന്ന് ചോദിച്ചിരുന്നെങ്കില്, അല്ലെ, കൃഷ്ണ ദുഃഖത്തിന് എങ്ങനെ അറുതി വരുത്തും എന്ന് അന്നൊന്നും ചോദിച്ചില്ല. നാപൃഷ്ടേ കസ്സുജിത് ഗുരുയ, ചോദിച്ചാലേ പറഞ്ഞു തരേണ്ടതുള്ളൂ, ചോദിച്ചില്ല. മറ്റൊരു സന്ദർഭം അർജുനൻ സന്യാസി വേഷത്തിൽ വന്നു, അപ്പോഴെങ്കിലും ചോദിക്കായിരുന്നു, അല്ലെ? അപ്പോഴും ചോദിച്ചില്ല. അപ്പൊ എന്താ ചെയ്തത്? സുഭദ്രയെ കല്യാണം കഴിച്ചിട്ട് പോയി. വിപരീത സന്ദർഭത്തിലാ ഇപ്പൊ ഇവിടെ ചോദിച്ചത്. യുദ്ധക്കളത്തിൽ വെച്ചിട്ടാണ് ചോദിക്കണത്, അല്ലെ? ശരണാഗതി ചെയ്തു, എന്നെ ശിഷ്യനാക്കൂ, എനിക്ക് വേണ്ടുന്നത് പറഞ്ഞു തരൂ എന്ന്. അപ്പൊ ശാന്തി വേണം എന്നുള്ളത് ഉള്ളിൽ തോന്നണം നമുക്ക്. നല്ല ദാഹമുള്ളപ്പോഴാണ്, അല്ലെ, വെള്ളത്തിന് രുചി ഉണ്ടാവുക. അതുപോലെയാണ് അറിയാനുള്ള ആകാംക്ഷ വരണം, എന്നിട്ട് കേൾക്കണം. അപ്പോഴാണ് നമുക്ക് അതിന് ആസ്വാദ്യകരായിട്ട് നന്നായി ഗ്രഹിക്കാനും ഒക്കെ സാധിക്കുള്ളൂ. ഭൂതി എന്ന് പറഞ്ഞാൽ ഐശ്വര്യം എന്ന അർത്ഥം, അല്ലെങ്കിൽ ഐശ്വര്യത്താലെ പ്രകാശിക്കുന്നത് എന്നും പറയാം. ഇപ്പൊ ഐശ്വര്യം ഈശ്വരന്റെ ഭാവത്താലെ പ്രകാശിക്കുന്നത് ഭൂതി. അത് വിശേഷേണ പറയുമ്പോഴോ അത് വിഭൂതിയായിട്ട് മാറും. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, ഞാനല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒന്നുമില്ല. സ്ഥൂലവും സൂക്ഷ്മവുമായിട്ട് എന്തൊക്കെയുണ്ടോ എല്ലാം ഭഗവാനാണ് എന്ന് പറഞ്ഞു തന്നു. ഒരു സാധകന് ഏറ്റവും ഉയർന്ന തലത്തിലെത്തിയാൽ മാത്രാണ് നന്മ തിന്മകളെ എല്ലാം തന്നെ ഭഗവാനാണ് എന്ന് ചിന്തിക്കാൻ സാധിക്കുള്ളൂ. എന്നാ ഭഗവാൻ മറ്റൊരു തരത്തിൽ ഭക്തന്റെ മനസ്സിനെ തന്നിലേക്ക് യോജിപ്പിക്കാൻ യോഗം, അല്ലെ, കണക്റ്റിംഗ് ടു ഗോഡ്, യോഗങ്ങൾ പറഞ്ഞു തന്നു പലതരം.
ഈ പ്രപഞ്ചത്തില് വിശിഷ്ടമായ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം ഭഗവാൻ തന്നെയാണെന്ന് കണ്ട് ആരാധിച്ച് ഭഗവാനിൽ ലയിപ്പിക്കുന്ന മാർഗം, അതാണ് വിഭൂതി യോഗം. അനവധി വിഭൂതികളെ കുറിച്ച് ഇവിടെ പറഞ്ഞു അല്ലെ. സാധിക്കുമെങ്കില് എല്ലാത്തിനെയും ആരാധിക്കാം അല്ലെ. തന്റെ വിശേഷപ്പെട്ട വിഭൂതികളെ കുറിച്ച് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. മുഴുവനൊന്നും വിസ്തരിച്ച് പറയുകയാണെങ്കിൽ അതിന് അവസാനമില്ല എന്ന് പറഞ്ഞു അല്ലെ. കുറെയൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇനി എന്താ വേണ്ടേ? അതെന്തെങ്കിലും പറയാൻ നേരുണ്ടോ? പെട്ടെന്ന് ഇപ്പൊ ഗുരുവായൂരപ്പന്റെ കഥയാ പറയണ്ടേ? ഹരേ കൃഷ്ണ മാതാജി, ആ ഒരു സംശയം. ആ അതായത് നമ്മളിപ്പോ ഭഗീരഥന്റെ കഥ പറഞ്ഞു, മറ്റേ ഗരുഡന്റെ കഥ പറഞ്ഞു. ഈ വിനതയ്ക്ക് 2 മക്കളല്ലേ? അരുണനും ഇല്ലേ? അതായത് പാതി വളർച്ചയിലെത്തി അരുണനും ഇല്ലേ? അരുണൻ സൂര്യഭഗവാന്റെ തേരാളിയായിട്ട് പോയതല്ലേ? ആ 2 മക്കളല്ലേ? അരുണനും ഗരുഡനും അല്ലേ? അതെ അതെ. അല്ല, ഞാൻ സനാതനധർമ്മത്തിലൂടെ അത് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു സംശയം. ഗരുഡന്റെ കാര്യം മാത്രമേ മാതാജി പറഞ്ഞുള്ളൂ. അപ്പൊ അരുണനെ അവിടെ പോയി സംശയം ചോദിച്ചു. ആ ആ ആ ഹരേ കൃഷ്ണ. മാതാജി, വേറൊരു സംശയം. ഈ ആ ശിവൻ ചോദിക്കും. തമോ ഗുണപ്രധാനിയാണ് പറഞ്ഞത്. ശിവൻ തമോ ഗുണമെന്ന് പറഞ്ഞല്ലോ, ആ ശിവൻ. ആ അതിനെപ്പറ്റി ഒന്ന് പറയാമോ? ആ പരമശിവൻ തമോ ഗുണി എന്ന് പറയണത് എന്താന്ന് വെച്ചാൽ സംഹാരാണ് അല്ലെ. സംഹാരത്തിന്റെ ദേവനായതുകൊണ്ടാണ് പറയണത്. 3 ഗുണങ്ങള് 3 രൂപം ധരിച്ചിട്ട് ഉണ്ടായി എന്നാ പറയണേ. അതായത് സത്വഗുണം വിഷ്ണു, രജോ ഗുണം ബ്രഹ്മ, തമോ ഗുണം ശിവൻ ആയിട്ട്. അങ്ങനെയാണ് ഈ ത്രിമൂർത്തി ആ ഒരു ഇത് വന്നത്, സങ്കല്പം. ത്രിമൂർത്തി സങ്കല്പങ്ങൾ അങ്ങനെയാ. എല്ലാം ഭഗവാൻ ഒന്ന് തന്നെ, പക്ഷെ ഇങ്ങനെ ത്രിമൂർത്തിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് ആ ഗുണങ്ങള്, ഓരോരോ ഗുണങ്ങള് അങ്ങനെ സാങ്കല്പികമായിട്ട് പറയണതാണ്. വിഷ്ണു, ബ്രഹ്മാവ്, രജോ ഗുണം, തമോ ഗുണം, ശിവൻ. അപ്പൊ അവരുടെ വർക്കും അതേപോലെ തന്നെയാ. രജോ ഗുണിയായിട്ടുള്ള ബ്രഹ്മാവിന് സൃഷ്ടി നടത്താം, വളരെ ബിസിയാ അല്ലെ. എപ്പോഴും ഇങ്ങനെ ജോലി ഉണ്ടാവും. എന്നാലോ സംഹാരമൂർത്തിയായിട്ടുള്ള ശിവനോ അല്ലെ ആ തമോ ഗുണത്തിൽ പെട്ടതാ വരണേ അല്ലെ. മരണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങള് അത് തമോ ഗുണത്തിനോടാ ചേരുന്നത്. അപ്പൊ വിഷ്ണു ആണെങ്കിലോ നിലനിൽപ്പാ നോക്കണത് അല്ലെ. എല്ലാത്തിന്റെയും എല്ലാത്തിലും ഉൾപ്പൂകി അതിനെയൊക്കെ വേണ്ട വിധത്തില് നിലനിർത്തുക, യഥാസ്ഥാനത്ത് നിലനിർത്തുക അല്ലെ. മുത്തില് നൂലില് മുത്തുകൾ എന്ന പോലെ അല്ലെ, എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. അതുപോലെ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം, ഈ കോടാനുകോടി ഇതൊക്കെ പ്രപഞ്ചങ്ങള് ബ്രഹ്മാണ്ടങ്ങളൊക്കെ തന്നെ അതതിന്റെ നിലനിൽപ്പനുസരിച്ച് അതിനെയൊക്കെ നിലനിർത്തിയിരിക്കുന്നത് അല്ലെ ഭഗവാൻ വിഷ്ണുവാണ്, ഭഗവാൻ കൃഷ്ണനാണ് എന്ന് നമ്മൾ പറയണം. ക്ലിയർ ആവുണ്ടോ? ക്ലിയർ ആവുണ്ട് മാതാജി. ചോദ്യോത്തരങ്ങൾ ഉണ്ട് കേട്ടോ. ചോദ്യോത്തരങ്ങൾ പറയൂ. ചോദ്യം 1 ആരാ എഴുതിയത്? അത് നിഷ മാതാജി എഴുതാൻ ചാൻസ് ഉള്ളൂ. ഏതാ പറയണ്ടേ? ശ്രീല പ്രഭുപാദരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ എന്താണ്? അറിയാലോ. പുസ്തകങ്ങൾ. അതെ, അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങള്. അല്ല, പറഞ്ഞല്ലോ പുസ്തകങ്ങളാണെന്ന്. അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകങ്ങളാണെന്ന് ഇന്നലെ പറഞ്ഞു. അതെ. ഭക്തി സാധനയ്ക്ക് മാറ്റി കൂടുന്നത് എപ്പോൾ? എന്താ ഭക്തി സാധനയ്ക്ക് മാറ്റി കൂടുന്നത് എപ്പോൾ? മാറ്റുകൂടുന്നത് എപ്പോഴാ? ഭഗവാനെ കുറിച്ചിട്ട് പൂർണ്ണമായിട്ട് ജ്ഞാനം നേടണം എന്ന്, അപ്പോഴാണ് ഭക്തി സേവനം ചെയ്യാനുള്ള താല്പര്യം ഒക്കെ കൂടുക അല്ലേ. ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം സമ്പാദിക്കുക, ഭഗവാനെ കുറിച്ച് എല്ലാം അറിയാം. പിന്നെന്താ? ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം ഭഗവത് ചരിത്രങ്ങൾ കേൾക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നു. അങ്ങനെ ഉണ്ട് അല്ലേ സെന്റൻസ്. ക്ലാസ് പോകുമ്പോ അങ്ങനെ എഴുതിയിരിക്കണം കേട്ടോ. അപ്പോ ഭക്തന്മാരോടൊപ്പം ഇരുന്ന് ഭഗവത് കഥകൾ ആസ്വദിക്കാം അല്ലേ.
ഭഗവാനെ കുറിച്ചിട്ട് ജ്ഞാനം നേടുക എന്ന് തന്നെ. അത് സത്സംഗത്തിലൂടെ ആവുമ്പോ മാറ്റുകൂടും. പിന്നെന്താ? 4 കുമാരന്മാർ ആര്? സനകൻ, സനൽകുമാരൻ, അതാണോ ആൻസർ? അതെ അതെ, സനകൻ, സനന്ദൻ, സനൽകുമാരൻ, പിന്നാരാ? ഒരാൾ കൂടി സനാതനൻ. ആ, സനാതനൻ. അതെ. അപ്പൊ 4. എന്താണ് ബുദ്ധിയോഗം എന്നാൽ? ഏതാ? ബുദ്ധിയോഗം. ബുദ്ധിയോഗം എന്നാൽ ഭാവത്തോടെ ചെയ്യുന്ന പ്രവർത്തനം. ആ, അതെ. വിഭൂതി എന്താണ്? എന്നതുകൊണ്ട് കേട്ടില്ല. അത് കേട്ടില്ല. ബുദ്ധിയോഗം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനം. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ് ബുദ്ധിയോഗം. അതെ. വിഭൂതികൾ എന്താ? ഭഗവാന്റെ എല്ലാ വൈഭവങ്ങൾ. ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോലും തന്റെ വൈഭവങ്ങളാണ് വിഭൂതി. ആ, അതാണോ? അതെ. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന വൈഭവം, ശക്തി വൈഭവം തന്നെയാണ് വിഭൂതി എന്ന് പറയുന്നത്. ഐശ്വര്യം, ഭഗവാന്റെ ആ ശക്തി വിശേഷം, അതല്ലെങ്കിൽ ഭഗവാന്റെ ഐശ്വര്യം, അതിനെയാണ് വിഭൂതി എന്ന് പറയാം. ഇനി അത്രേ ഉള്ളൂ. മാതാജി ഇനിയൊരു കഥ പറയാൻ സമയമുണ്ട്. അതെയോ? ഇനിയിപ്പൊ കഥ പറയാണെങ്കില് നമുക്കറിയാലേ, ഈ നെന്മേനി ഉണ്ണി ഗുരുവായൂരപ്പന് നിവേദ്യം അർപ്പിച്ച കഥ എല്ലാവർക്കും അറിയണതാ അല്ലേ? അറിയില്ല മാതാജി. അറിയില്ലേ? എനിക്കറിയില്ല. അറിയില്ലേ? അതായത് ആ, കേട്ടിട്ടുണ്ട് അല്ലേ? ആ, അപ്പൊ അതൊന്നും കൂടെ സ്മരിക്കാം. അപ്പോഴ് ഒരിക്കല് അന്നത്തെ കാലം കേട്ടോ, അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 100-200 വർഷം മുമ്പ്, 400 വർഷം മുമ്പാണ് തോന്നുന്നു. 400 വർഷം മുമ്പാണ്. കൊച്ചു അമ്പലാണ് ഗുരുവായൂർ. ഇന്ന് കാണുന്ന പോലെയൊന്നും അല്ല. ഇങ്ങനെ കൽവിരിച്ച പ്രദക്ഷിണ വഴിയോ അങ്ങനെ ഒന്നും ഇല്ല. കുഞ്ഞൊരു അമ്പലം, മണലാണ് ചുറ്റും. അങ്ങനെയുള്ള ഒരു അവസരമാണ്. ആ സമയത്ത് അന്ന് ഇത്ര തിരക്കൊന്നുമില്ല. ഭഗവാനും ശാന്തി ചെയ്യുന്നവരും ഒക്കെ കുറെ ലിഷർ ടൈം അവർക്ക് ഉണ്ടാവും. ഇന്നത്തെ പോലെ എല്ലാവരും ഇങ്ങനെ ടൈറ്റ് ഷെഡ്യൂളിലൊന്നും അല്ല. അങ്ങനെ ഇരിക്കണ വേളയില് അന്ന് ഒരു മേൽശാന്തിയേ ഉള്ളൂ. ഈ 6 മാസം കൂടുമ്പോ നറുക്കിട്ടെടുക്കലൊക്കെ ഇപ്പോഴാ വന്നത്. അന്ന് അതൊന്നുമില്ല. അന്ന് ഒരു മേൽശാന്തി ഉണ്ടായിരുന്നു, നെന്മേനി ഇല്ലത്തെ നമ്പൂതിരി. അദ്ദേഹം ഒരു പ്രാവശ്യം വയ്യാതെ, ഒരു അസുഖമായിട്ട് തീരെ രാവിലെ 2 മണിക്ക് എഴുന്നേറ്റ് കുളിക്കാനും കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കാതെ വന്നപ്പോഴ് ഒരു 10 വയസ്സായ ഉണ്ണിയുണ്ട്, മകൻ. ആ മകനോട് പറഞ്ഞു, ഒക്കെ പഠിപ്പിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ മകനോട് പറഞ്ഞു, മോനെ കുറച്ചു ദിവസം മോൻ വേണം ഇനി ഭഗവാന് ഗുരുവായൂരപ്പന് ശാന്തി ചെയ്യാൻ കേട്ടോ എന്ന് പറഞ്ഞു. ഓ ശരി പറഞ്ഞു. അപ്പൊ അച്ഛൻ ചെയ്യണതൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് കൂടെ നടന്ന്. അപ്പൊ അതുപോലെയൊക്കെ ഈ കുട്ടിക്ക് പിന്നെ ഇതൊക്കെ എന്താ പറയാ, ഉപനയനമൊക്കെ കഴിച്ച് പൂജകളൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴ് ഈ കുട്ടി പൂജ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പൂജ ചെയ്തു നിവേദ്യം സമർപ്പിക്കും. അങ്ങനെ നോക്കുമ്പോ ഈ കുട്ടി വിചാരിക്കുകയാണ്, ഭഗവാൻ എന്താ, ഞാൻ ഈ നിവേദിക്കുന്നതൊന്നും ഭഗവാന് കഴിക്കാൻ വേണ്ടി കൊടുക്കും, പക്ഷെ ഭഗവാൻ അതൊന്നും കഴിക്കണില്ലല്ലോ എന്നിങ്ങനെ ഈ കുട്ടിക്ക് ഒരു ദിവസം കഴിഞ്ഞു തോന്നി. പിന്നെ 2ാമത്തെ ദിവസവും ഇത് തന്നെ. അപ്പോഴും ഈ കുട്ടിക്ക് തോന്നി, എന്താ ഭഗവാൻ ഒന്നും കഴിക്കാത്തെ. അങ്ങനെ 3 ദിവസമായപ്പോ ഈ കുട്ടിക്ക് സങ്കടം സഹിക്കാൻ പറ്റണില്ല. ഇതിപ്പോ ഞാൻ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടാണോ എന്തോ, എന്റെ പൂജ അത് ഭഗവാൻ ഇഷ്ടപ്പെടണില്ല ഒട്ടും, അത് കാരണമാണ് ഭഗവാൻ ഒന്നും കഴിക്കാത്തെ എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി ആ ശ്രീലകത്തിരുന്നുകൊണ്ട് കരയാൻ അങ്ങ് തുടങ്ങി. പറഞ്ഞു, ഭഗവാനെ ഞാൻ എങ്ങനെ ചെയ്താലാ ഇനി ഭഗവാൻ കഴിക്കുള്ളൂ? ഇങ്ങനെ ഭഗവാൻ ഒന്നും കഴിക്കാതിരുന്നാല് ഭഗവാൻ ക്ഷീണിച്ചു പോവില്ലേ? അച്ഛൻ വന്ന എന്നെ വഴക്ക് പറയില്ലേ? ഭഗവാന് ഒന്നും കൊടുത്തില്ല നീ ഇത്ര ദിവസം എന്ന് പറയില്ലേ? ഭഗവാൻ എന്തെങ്കിലും ഒന്ന് കഴിക്കൂ. ഞാൻ ഇനി ഇതിലും ശുദ്ധമായിട്ട് ഞാൻ ചെയ്യണോ? അതല്ല എന്റെ പൂജകൾ പോരാഞ്ഞിട്ടാണോ? വിഭവങ്ങൾ പോരാഞ്ഞിട്ടാണോ?
ഇനി ഞാൻ ഇല്ലത്ത് പോയിട്ട് ഞാൻ ഉപ്പുമാങ്ങയോ അല്ലെങ്കിൽ കൈപ്പക്ക കൊണ്ടാട്ടോ എന്താ ഞാൻ എടുത്തു കൊണ്ടു തരേണ്ടത്? രുചിയില്ലാഞ്ഞിട്ടാണോ കഴിക്കാത്തത്? ഇങ്ങനെ കഴിക്കാതിരുന്നാല് ക്ഷീണിച്ചു പോവില്ലേ കണ്ണ? ഇങ്ങനെ ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞ് കരയാൻ തുടങ്ങി. ഭഗവാൻ വെറും കല്ലല്ല. ഭഗവാൻ ഈ ഉണ്ണിയുടെ ആ രോദനം കണ്ടിട്ട് ഭഗവാന് കരച്ചിൽ വന്നു എന്നാ പറയണേ. അപ്പോ ഭഗവാൻ എന്തു ചെയ്തു? എന്നാ ശരി, ഞാനൊരു കാര്യം ചെയ്യാം. ഉണ്ണിയുടെ ആഗ്രഹം അനുസരിച്ച് ഞാൻ കഴിക്കാം. പക്ഷേ ഞാൻ കഴിച്ച ഒരു കാര്യമുണ്ട്, ഇവിടെ പലരും പട്ടിണിയാവും, അത് ഉറപ്പാ. അപ്പൊ എത്രയോ കുറെ ഭഗവാൻ ശരിക്ക് പറഞ്ഞ ഒരു സ്വർണ്ണ പാത്രത്തില് കുറച്ച് ഭക്ഷണം മാത്രമേ ഭഗവാന് വേണ്ടൂ. പക്ഷെ ഒരു വലിയ ചരുവത്തിലാ പായസാണെങ്കിലും നേദ്യാണെങ്കിലും പാൽപ്പായസാണെങ്കിലും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഭഗവാന്റെ മുമ്പിൽ നിവേദിക്കാൻ കൊണ്ടുപോവാ. അപ്പോഴ് ഭഗവാൻ പറഞ്ഞു, എന്നിട്ട് ആ നിവേദ്യം പ്രസാദമായിട്ട് കൊണ്ടുപോയിട്ട് കഴിച്ച് ജീവിതം കഴിക്കുന്ന അനേക നമ്പൂതിരി കുടുംബങ്ങളുണ്ട് അമ്പലത്തിലെ ചുറ്റിപ്പറ്റിയിട്ട്. അവർക്കൊക്കെയും അവർക്കൊക്കെയും ജീവിതം നടക്കുന്നത്, അവരുടെ വയറ് നടക്കുന്നത് ഈ പ്രസാദം കൊണ്ടാ. അത് കിട്ടാഞ്ഞാല് അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതൊക്കെ ഭഗവാൻ പറയും, എന്നാലും വേണ്ടില്ല, ഉണ്ണിക്ക് സങ്കടാവരുത്, അതിനു വേണ്ടിയിട്ട് ഞാൻ കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ആ വിഗ്രഹത്തിൽ നിന്ന് ഇറങ്ങി അങ്ങ് വന്നിരുന്നു എന്നാ പറയണേ. ഈ ഉണ്ണിക്കാണെങ്കിലോ വലിയ സന്തോഷായി ഭഗവാനെ അങ്ങോട്ട് കണ്ടിട്ട്. അപ്പൊ എന്താ, ഞാൻ വലിയ ആള്, ഞാനൊരു 10 വയസ്സായ ആള്, ഭഗവാൻ ഒരു 5-6 വയസ്സായ അനിയൻ കുട്ടി എന്നുള്ള തോതിലാ ഭഗവാനെ ഊട്ടണത്. അപ്പൊ ഭഗവാൻ ആദ്യം എന്ത് ചെയ്തു? ഒരു പാത്രത്തിലെ 1/4 ഭാഗം അതിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചു. ഇത് അങ്ങേക്ക് തിരുമേനിക്കാട്ടോ എന്ന് പറഞ്ഞിട്ട്, അല്ലാണ്ട് ഉണ്ണീന്നൊന്നല്ല ഭഗവാൻ വിളിക്കണത്. ഭഗവാൻ പറയാ, ഇത് അങ്ങേക്കാണ് കേട്ടോ, തിരുമേനിക്കാണ്. തിരുമേനിയും ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ തിരുമേനിയും ക്ഷീണിക്കില്ലേ? അപ്പൊ എനിക്കത് ക്ഷീണാവില്ലേ? അതിനു വേണ്ടിയാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുഴുവനും ഭഗവാൻ അവിടെ ഇരുന്ന് കഴിച്ചു. അതൊരു ദിവസമല്ല, 2 ദിവസമല്ല, 3 ദിവസമായി അങ്ങനെ കഴിക്കാന്ന്. 3 നേരം പന്തീരടി പൂജയും ഉച്ചയ്ക്കുള്ള പൂജയും എല്ലാത്തിനും, ഉഷപ്പൂജയ്ക്ക് വെക്കണ അവിലും മലരും ശർക്കരയും കൽക്കണ്ടോ പറഞ്ഞില്ലേ, എല്ലാമേ ഭഗവാൻ കഴിക്കാൻ അങ്ങോട്ട് തുടങ്ങി. ഒരു ദിവസം ക്ഷമിച്ചു ഈ കഴകക്കാരൊക്കെ, അവർക്ക് ഈ പകർച്ച ഒക്കെ കിട്ടിയിട്ട് കൊണ്ടുപോയിട്ട് വേണം വീട് കഴിയാൻ. അപ്പൊ അവർ ഒരു ദിവസം ക്ഷമിച്ചു, 2 ദിവസം ക്ഷമിച്ചു. 3-ാമത്തെ ദിവസമായപ്പോ അവര് പറഞ്ഞു, അവര് ഇല്ലത്തേക്ക് വിവരം കൊടുത്തയച്ചു അച്ഛന്. അപ്പൊ അച്ഛനോട് പറഞ്ഞു, ഇപ്പൊ തൊട്ടേ നിങ്ങളുടെ മകനുണ്ടല്ലോ ഉണ്ണി നമ്പൂരി എന്താ ചെയ്യണേ അറിയോ? ആ ശ്രീലകത്ത് ഇരുന്നിട്ട് എല്ലാ നേദ്യവും അവിടെ ഇരുന്ന് അങ്ങ് കഴിക്കും. എന്നിട്ട് ആ പാത്രം പുറത്തേക്ക് ഇടും. അതിൽ 2-3 വറ്റുണ്ടാവും, അത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് ആർക്കും പ്രസാദം ഒന്നും കഴിക്കാനോ കൊണ്ടുപോകാനോ ഞങ്ങൾക്ക് തരായിട്ടില്ല. അച്ഛൻ തിരുമേനി ഉള്ളപ്പോ ഒരു പ്രയാസവും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ മകൻ, എന്നാലും കുറെ കുറ്റം പറഞ്ഞിട്ട് പിന്നെ ഒരു സഹതാപ വാക്കും പറയുമല്ലേ മറ്റുള്ളവര്. എന്നാലും നെന്മേനി ഇല്ലത്ത് ഇങ്ങനെ ഒരു ഉണ്ണി ഉണ്ടായില്ലോ എന്നൊരു വാക്കും അച്ഛന് സഹിച്ചില്ല. അച്ഛൻ പറഞ്ഞു, എൻ്റെ മോൻ ഇത്രയൊന്നും കഴിക്കില്ല, അവൻ കഴിക്കണത് എത്രയാണെന്നൊക്കെ ഞാൻ വീട്ടിൽ കണ്ടോണ്ടിരിക്കണ ആളല്ലേ. അപ്പൊ എന്താ അവന് പക്ഷെ വികൃതി കൂടിയുണ്ടെന്നാ തോന്നണേ. അന്നൊക്കെ കുരങ്ങന്മാരും മാനുകളും മുയല് വരെ ഉണ്ടെന്നാ പറയണേ ഗുരുവായൂർ അമ്പലത്തില്. അപ്പൊ അച്ഛൻ തിരുമേനി വിചാരിച്ചു, ഇവനുണ്ടല്ലോ, ഇവൻ ഇതെല്ലാം എടുത്തിട്ട് ഈ കുരങ്ങന്മാർക്കും മാനും മുയലിനും ഒക്കെ കൊടുത്തിട്ടുണ്ടാവും, അതല്ലാതെ അവൻ കഴിക്കില്ല ഇത് മുഴുവൻ, ഉറപ്പാ. അങ്ങനെ അച്ഛൻ തിരുമേനി വിചാരിച്ചു, നാളെ എങ്ങനെങ്കിലും ഒന്ന് 2 മണിക്ക് എഴുന്നേറ്റ് കുളിക്കാൻ പറ്റിയാൽ മതി എനിക്കൊന്ന് അമ്പലത്തിലേക്ക് വരാൻ എന്ന്. അങ്ങനെ അദ്ദേഹം നല്ലോണം അസുഖം മാറിയിട്ടില്ല, എന്നാലും കുളിച്ച് രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. അപ്പോഴാണെങ്കിലോ കുട്ടിക്കാണെങ്കിൽ വളരെ സന്തോഷത്തിലാ. കുട്ടി കൊടുക്കുന്നതൊക്കെ ഭഗവാൻ കഴിക്കുന്നുണ്ട്. അങ്ങനെ എന്താ പറയാ, ആത്മാർത്ഥമായിട്ടുള്ള ഇതാണ്, ഭക്തിയാണത്. അല്ല, അതിൽ കളങ്കലേശമില്ലാത്ത ഭക്തിയാണത്. ഭഗവാന് നമ്മൾ കൊടുക്കുന്നത് ഭഗവാൻ സ്വീകരിക്കണം
ഞാനത് നിവേദ്യം സമർപ്പിക്കുമ്പോൾ അത് ഭഗവാൻ സ്വീകരിക്കണം. അത് ഭഗവാൻ പൂർണ്ണമായിട്ട് സ്വീകരിച്ചു എന്നറിഞ്ഞതില് കുട്ടി തുള്ളിച്ചാടിയിട്ടാ പിന്നെയുള്ള ദിവസങ്ങളിലൊക്കെ കുട്ടി പൂജ ചെയ്യുന്നത്. അത്ര ഉത്സാഹത്തോട് കൂടിയിട്ടായിരുന്നു. അങ്ങനെ അച്ഛൻ വന്നപ്പോ പറഞ്ഞു, അച്ഛാ ഇപ്പൊ ഞാന് എല്ലാം ഭഗവാൻ ഇഷ്ടം ഉള്ള പ്രകാരം തന്നെ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയാണ്. അപ്പൊ അങ്ങനെ അച്ഛൻ പറഞ്ഞു, ആ അപ്പോഴേക്കും പിന്നെ ബാക്കിയുള്ളവരും കൂടെ കംപ്ലൈന്റ് കൊണ്ട് ചെല്ലാൻ തുടങ്ങി അച്ഛന്റെ അടുത്തേക്ക്. ഒരു സാധനം പുറത്തേക്ക് തരില്ല, എല്ലാം അവിടെ ഇരുന്നോണ്ട് കഴിക്കും എന്ന്. അതെയോ, ഇത് ഞാൻ കുറെ ആയി കേൾക്കണു, ഇന്ന് നിന്നെ ഞാൻ ശരിയാക്കിയിട്ടുള്ള കാര്യമുള്ളൂ പറഞ്ഞിട്ട് അച്ഛൻ തിരുമേനി ഒരു നല്ല വടി അങ്ങ് എടുത്തിട്ട് ഇവനെ അടിക്കാൻ അങ്ങോട്ട് ഓങ്ങാണ്. ഓങ്ങുമ്പോഴേക്കും അവിടുന്ന് അശരീരി, ഉണ്ണിയെ തല്ലരുത് എന്ന്. ഭഗവാന്റെ ആ എന്താ പറയാ മേഘ നിനാദം പോലെയുള്ള ആ എല്ലാവിടെയും പിടിച്ചു കുലുക്കിക്കൊണ്ടുള്ള ആ ശബ്ദം കേട്ടിട്ട് എല്ലാവരും നിശ്ചലരായി പോയി. പറഞ്ഞു, എല്ലാം കഴിച്ചത് ഞാൻ തന്നെയാണ്, എല്ലാ നൈവേദ്യവും ആ ഭക്തിയോടെയും സ്നേഹത്തോടെയും കൂടി തന്ന അതെല്ലാം സ്വീകരിച്ചത് ഞാൻ തന്നെയാണ് അത് ഭക്ഷിച്ചത് എന്ന്. അത് കേട്ടപ്പോ ഈ പിതാവ് ഈ പുത്രന്റെ കാൽക്കല് വീണു എന്നാ പറയണേ. അതായത് ഇത്രയും നാള് ഈ അച്ഛൻ തിരുമേനി പൂജിച്ചിട്ട് ഒരു ദിവസം പോലും ഭഗവാൻ ഇറങ്ങി വന്ന് കഴിച്ചിട്ടില്ല. അപ്പോ എന്റെ ഉണ്ണി ഇത്രയും മഹാത്മാവാണല്ലോ, എന്റെ ഉണ്ണി ഇത്രയും മഹാത്മാവായൊരു പുത്രൻ എനിക്ക് ഉണ്ടായില്ലോ ഭഗവാനെ എന്ന് പറഞ്ഞ് ഭഗവാന്റെ കാക്കലും വീണു എന്നാണ്. അപ്പൊ ആത്മാർത്ഥ ഭക്തിയാണ് വേണ്ടത്. നമ്മള് ഇന്നിപ്പോ ഉള്ളവരെന്താ 1000 രൂപയ്ക്ക് പാൽപ്പായസം ഷീട്ടാക്കിയിട്ട് അത് വാങ്ങിക്കൊണ്ടുപോകുമ്പോ പറയും, 1000 രൂപയ്ക്ക് പാൽപ്പായസം ഷീട്ടാക്കിയിട്ട് ഇത്രേ കിട്ടിയുള്ളൂ എന്ന് പറയും. 1000 രൂപയ്ക്ക് പാൽപ്പായസം ഷീട്ടാക്കിയതിന്റെ പുണ്യവും അതോടെ നശിച്ചു, അത് പറയണോടുകൂടി. അല്ലെ, ഈ 1000 രൂപയ്ക്ക് പാൽപ്പായസം നമ്മൾ എന്താ ഷീട്ടാക്കണേ? ഭഗവാൻ സന്തോഷിക്കാനാ നമ്മൾ ചെയ്യണേ അല്ലെ. അതിൽ നിന്ന് പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കുമ്പോൾ അത് കഴിയുന്നതും മറ്റുള്ളവർക്ക് കൊടുക്കണം. പ്രത്യേകിച്ച് കുട്ടികൾ അവിടെ ഉള്ളവർക്കൊക്കെയും കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ മാത്രം നമ്മൾ കഴിക്കുക. അതിന്റെ ശ്രേഷ്ഠതമമായിട്ടുള്ള ഒരു അവസ്ഥ പിന്നെ പറയാനില്ല. നമ്മൾ ആ വഴിപാട് കഴിച്ചതിന്റെ ഏറ്റവും 1000 ഇരട്ടി ഗുണാണ് നമുക്ക് കിട്ടുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇപ്പൊ എല്ലാവരും അങ്ങനെയാ പറയാ അല്ലെ, ഇത്ര രൂപയ്ക്ക് ചെയ്തിട്ട് ഇത്രേ കിട്ടിയുള്ളൂ. അപ്പൊ ഭഗവാൻ ശരിയായിട്ട് ഈ നെന്മേനി ഇല്ലത്തെ ഉണ്ണി ചെയ്ത പോലെ നൈവേദ്യം അർപ്പിക്കുമ്പോ ഭഗവാൻ അത് മുഴുവൻ കഴിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോ നമ്മുടെ ഈ റെസീറ്റ് കൗണ്ടറൊക്കെ അടച്ചു പോയേനെ അല്ലെ. വഴിപാട് കൗണ്ടറുകളൊക്കെ അടച്ചു പോയ ആരും വഴിപാട് കഴിക്കില്ല, ഒക്കെ ഭഗവാൻ കഴിക്കല്ലേ ഉള്ളൂ, നമുക്കൊന്നും കിട്ടണില്ല പറയും. അങ്ങനെയാണ് നമ്മുടെയൊക്കെ ആത്മാർത്ഥത. അന്നുള്ള ചില പേരുടെ, അതും ആ നിഷ്കളങ്ക മനസ്സിലത്തെ ആ ഭക്തി, ആ സമർപ്പണ ബുദ്ധി, അതിനൊക്കെയാണ് വില. അതാണ് ശരിയായിട്ടുള്ള ഭക്തി. ആ ഭക്തിയൊക്കെ ഭഗവാൻ അറിയുന്നുണ്ട്. ഭഗവാൻ ഇന്നും ഉണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ ഇരിക്കുന്നത് കല്ലല്ല, അത് സാക്ഷാൽ ഒരു വ്യക്തി തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. ഇന്നും പലർക്കും അതിന്റെ സാക്ഷാത് അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നാണ്. ഹരേ കൃഷ്ണ. ഇതൊരു പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ പാട്ട് നാമം ഒരു തരാഞ്ഞിട്ടോ മടിയിലിരുത്തി തരാഞ്ഞിട്ടോ, അവസാനം ചോദിക്കും പൂജാരിയായി ഞാൻ വന്നിട്ടോ എന്ന് ചോദിക്കുമ്പോ കൈ നീട്ടി തിന്നുന്ന ഒരു സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. അതെ, സിനിമയിലും ഉണ്ട്. പിന്നെ ഇതൊരു കീർത്തനായിട്ടുണ്ട് നെന്മേനി ഇല്ലത്തിന്റെ. അതൊക്കെ ഇപ്പൊ നാമാവശേഷമായി, ആരും ഇപ്പൊ